കണ്ണൂർ അത്താഴക്കുന്നിൽ ചിട്ടിയിൽ ചേർന്ന് നിരവധി പേർക്ക് പണം നഷ്ടമായ സംഭവത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ഒരു ബന്ധവുമില്ലെന്ന് ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി. പ്രത്യേക സൊസൈറ്റി ഉണ്ടാക്കിയാണ് അത്താഴക്കുന്നിൽ ചിട്ടി നടത്തിയത്. അതിൽ ഏകോപന സമിതിക്ക് ഇടപെടാനാകില്ല. ചിട്ടി നടത്തിയവരും പണം തട്ടിയെങ്കിൽ അവരും ചേർന്ന് പ്രശ്നം പരിഹരിക്കണം. പാവപ്പെട്ട നിരവധി പേരുടെ പണമാണിത്. ഇത് തിരിച്ചു കിട്ടാൻ നിയമ നടപടിയാണ് ഉണ്ടാകേണ്ടതെന്നും ദേവസ്യ മേച്ചേരി കണ്ണൂർ കൃഷ്ണനോട് പറഞ്ഞു. കണ്ണൂർ അത്താഴക്കുന്നിൽ വ്യാപാരി ചിട്ടിയിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാതെ നിരവധി പേരാണ് വലയുന്നത്. ഇത് കഴിഞ്ഞ ദിവസം കണ്ണൂർ വിഷൻ റിപ്പോർട്ട് ചെയ്തതോടെ ചിട്ടി തട്ടിപ്പ് ചർച്ചയായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അത്താഴക്കുന്ന് യൂണിറ്റിന് കീഴിലുള്ള മർച്ചന്റ് വെൽഫെയർ സൊസൈറ്റിയുടെ പേരിലായിരുന്നു ചിട്ടി. 3 ചിട്ടികളിലായി ഏതാണ്ട് 3 കോടിയോളം രൂപ ഇടപാടുകാർക്ക് കിട്ടാനുണ്ടെന്നാണ് ഇതിൽ ചേർന്ന വ്യാപാരികളും അല്ലാത്തവരും പറയുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ വിശ്വസിച്ചാണ് ചിട്ടിയിൽ ചേർന്നതെന്നും ഇടപാടുകാർ പറഞ്ഞു. കടല വിൽപ്പനക്കാരൻ മുതൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ വരെ ചിട്ടിയിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ അത്താഴക്കുന്നിലെ ചിട്ടിക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി ഒരു ബന്ധവുമില്ലെന്ന് ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി കണ്ണൂർ വിഷനോട് പറഞ്ഞു. എന്നാൽ അദ്ദേഹം ഏകോപന സമിതിയുടെ അത്താഴക്കുന്ന് യൂണിറ്റ് പ്രസിഡൻ്റായിരുന്നു എന്ന കാര്യം ശരിയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിൽ അവിടെ യാതൊരു സാമ്പത്തിക ഏർപ്പാടും ഇതുവരെ നടത്തിയതായിട്ട് ജില്ലാ കമ്മിറ്റിയുടെ അറിവിലില്ല. കേൾക്കുന്നത് വ്യാപാരി വ്യവസായിയുടെ പേരിൽ ഒരു വെൽഫെയർ സൊസൈറ്റി കുറച്ചാളുകൾ കൂടി രൂപീകരിച്ച് അതിൻ്റെ പേരിൽ പണം സ്വരൂപിച്ചു. സംഘടനയുടെ പേര് ദുർവിനിയോഗം ചെയ്ത് സ്വരൂപിച്ച പണം എത്രയും വേഗം നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു നൽകണം. ഏകദേശം 1.5 കോടി രൂപയോളം സ്വരൂപിച്ച പണം കൊടുക്കാൻ ബാക്കിയുണ്ടെന്നാണ് കേട്ടറിവ്. അത് കൂലിവേല ചെയ്യുന്നവരുടെയും കടലക്കച്ചവടക്കാരുടെയും ഒക്കെ പണമാണ്. അത് കൃത്യമായി തിരിച്ചു നൽകേണ്ടതാണ്. യൂണിറ്റ് പ്രസിഡന്റ് ആത്മഹത്യ ചെയ്തു എന്നതുകൊണ്ട് ചിട്ടിയിൽ ചേർന്നവർക്ക് പണം ലഭിക്കാതിരിക്കരുത്. അദ്ദേഹത്തിൻ്റെ കുടുംബവും അത്താഴക്കുന്നിലെ യൂണിറ്റ് ഭാരവാഹികളും ചേർന്ന് ഇതിന് പരിഹാരം ഉണ്ടാക്കണം. ഏതായാലും പാവപ്പെട്ട ആളുകൾക്ക് ഒരു സംഘടനയുടെ പേര് ദുർവിനിയോഗം ചെയ്തുകൊണ്ട് പാരൽ സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് സ്വരൂപിച്ചിട്ടുള്ള പണം എത്രയും വേഗം നിക്ഷേപകർക്ക് തിരിച്ചു നൽകേണ്ടതാണ് എന്ന കാര്യത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് രണ്ട് അഭിപ്രായമില്ല. അത് കൊടുക്കാൻ ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളും ബന്ധപ്പെട്ട കമ്മിറ്റിക്കാരും മുന്നോട്ടേക്ക് വരണം. അങ്ങനെ വരുന്ന ഘട്ടത്തിൽ സംഘടനാപരമായും വ്യക്തിപരമായും ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. ചിട്ടി നടത്തുന്നത് ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചിട്ടില്ല, നടത്താൻ പറഞ്ഞിട്ടുമില്ല. തങ്ങളുമായി ഒരു ബന്ധവും ഇല്ലെങ്കിലും ഈ വിഷയത്തിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന കാര്യം അവർക്ക് പറഞ്ഞുകൊടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇന്നുവരെ യൂണിറ്റിന്റെ ആളുകളോ മരിച്ചയാളുടെ കുടുംബമോ തങ്ങളെ സമീപിച്ചിട്ടില്ലെന്നും ദേവസ്യ മേച്ചേരി പറഞ്ഞു. മരിച്ചതിന് ശേഷം അബ്ദുൾ ഖാദറുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളോ അവിടുത്തെ വ്യാപാര സംഘടനയുടെ ആളുകളോ ഇതുവരെ ജില്ലാ കമ്മിറ്റിയെ സമീപിക്കുകയോ അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തുകയോ പ്രശ്നപരിഹാരത്തിന് തയ്യാറാവുകയോ ചെയ്തിട്ടില്ല. 2 കോടിയോളം രൂപ തിരിച്ചു കൊടുക്കാനുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഈ പണം എവിടെയെങ്കിലും നിക്ഷേപിച്ചിട്ടുണ്ടാകും, അത് കണ്ടെത്തണം. ഈ സ്വരൂപിച്ചു എന്ന് പറഞ്ഞ പണം എവിടെയെങ്കിലും നിക്ഷേപിച്ചിട്ടുണ്ടല്ലോ. ഇതൊരാൾക്ക് ചായ കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ വസ്ത്രം മേടിക്കാനോ മാത്രമുള്ള ഒരു തുകയല്ലല്ലോ. പറഞ്ഞു കേൾക്കുന്ന 1.5 കോടിയും 2 കോടിയൊക്കെയാണല്ലോ. ഈ 1.5 കോടിയുടെയും 2 കോടിയുടെയും പണം നിക്ഷേപിച്ചിട്ടുള്ളത് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ജനങ്ങൾ മുന്നോട്ടേക്ക് വരണം. ആ നിക്ഷേപം ആരുടെ കയ്യിലുണ്ടോ, കട്ട മുതൽ ആരുടെ മുതലുണ്ടോ, ആ മുതൽ തിരിച്ചു കൊടുത്താൽ പ്രശ്നം തീർന്നില്ലേ. ഈ തട്ടിപ്പിൽ നിന്നും ആർക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഈ പ്രശ്നം പരിഹരിക്കാൻ അവർ തയ്യാറാകുന്നില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണം. എന്തായാലും ഇതിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തനം നമ്മുടെ നാട്ടിൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ടവർ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാകണം, ഇല്ലെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഒരു വ്യക്തിക്ക് തനിച്ച് ഇത്രയും തുക തിരിമറി നടത്താൻ കഴിയില്ല. ഏകോപന സമിതിയുടെ പേരിൽ ഒറ്റപ്പെട്ട ഇത്തരം നടപടികൾ ചിലർ ചെയ്തിട്ടുണ്ട്. ഇത്തരം തട്ടിപ്പ് നടത്തുന്നവർക്ക് സംഘടനയിൽ സ്ഥാനമുണ്ടാകില്ലെന്നും ദേവസ്യ മേച്ചേരി പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കണ്ണൂർ.